അസ്സലാമു അലൈക്കും. ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ട്യൂട്ടി ഫ്രൂട്ടി കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇത് നമുക്ക് വൈകുന്നേര സമയങ്ങളിലൊക്കെ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുള്ള കേക്കാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു അരിപ്പ വെച്ച് കൊടുക്കാം. എന്നിട്ട് 250 മില്ലി കപ്പിൻ്റെ അളവിലാണ് ഞാൻ ഇതിലേക്ക് മൈദ ഇട്ട് കൊടുത്തത്. പിന്നീട് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, 1/2 ടീസ്പൂണ് ബേക്കിംഗ് സോഡ, പിന്നെ നിങ്ങളുടെ കയ്യിൽ പാൽപ്പൊടി ഉണ്ട് എന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണ് ഞാനിവിടെ ചേർക്കുന്നുണ്ട്, ഓപ്ഷണലാണ്. പിന്നീട് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് 2-3 പ്രാവശ്യം അരിച്ചെടുക്കണം. ഇത് നിർബന്ധമാണ്, എന്നാലേ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് അതവിടെ മാറ്റി വെക്കുക. പിന്നീട് ഒരു ബൗളിലേക്ക് 4 എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുക. ഇതിൽ എസെൻസ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 1 ടീസ്പൂണ് വനില എസെൻസും 1/2 ടീസ്പൂണ് ബട്ടർ എസെൻസും കൂടി ഒഴിച്ചിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇത് ഈ മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് മുട്ടൻ്റെ സ്മെല്ല് ഒട്ടും ഉണ്ടാവില്ല കേട്ടോ കേക്കിന്. പിന്നീട് ഇതിലേക്ക് ഞാൻ 1 കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തതാണിത്. ഞാൻ പഞ്ചസാര പൊടിച്ചെടുക്കുന്ന സമയത്ത് ചെറിയൊരു കഷ്ണം പട്ടയും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ പൊടിച്ചെടുത്തത്. നല്ലൊരു ടേസ്റ്റാണ് കേക്ക് കഴിക്കുന്ന സമയത്ത് ഈ പട്ടൻ്റെ ടേസ്റ്റ്. ഈ സമയത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ലോ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി കുറേശ്ശെ ആയിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഫുള്ളായിട്ട് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ ഇതിലേക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടുണ്ട്. പിന്നീട് ഞാനിപ്പം ഒരു കളറിന് വേണ്ടിയിട്ട് ഓറഞ്ച് കളറും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, ഒരു കളറിന് വേണ്ടി മാത്രം ചേർത്തുന്നേ ഉള്ളൂ. പിന്നീട് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത് ടൂട്ടി ഫ്രൂട്ടി കേക്കാണല്ലോ, അതുകൊണ്ട് 1/2 കപ്പ് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പം ഈ ടൂട്ടി ഫ്രൂട്ടി മൈദയിൽ കോട്ട് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഈ ബാറ്ററിൽ താഴെ ഭാഗത്ത് ടൂട്ടി ഫ്രൂട്ടി ഒന്നായിട്ട് താഴെ ഭാഗത്ത് പോയി കിടക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് പതുക്കെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ ഒരു കേക്കിൻ്റെ മോൾഡിലേക്ക് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് എയർ ബബിൾസ് ഒക്കെ ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കൊട്ടി കൊടുക്കുക. ഇപ്പം ഞാനിതിവിടെ നല്ലോണമൊന്ന് കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇതാ കേക്ക് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് 1 45 മിനിറ്റ് ആയപ്പോഴേക്കും കേക്ക് ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവും എന്ന് വിചാരിക്കുന്നേ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. ഇനി ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.